ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പാട്ടൊക്കെ പാടി ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോൾ പാട്ടൊക്കെ പാടാൻ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഇതും കൂടി ഉണ്ടായിരുന്നു, സ്പീക്കറും കൂടി ഉണ്ടായിരുന്നു. ഓ ഇത് മറ്റേ ആമസോണിലൊക്കെ എത്തിയ സദൈമിലുള്ള ഹായ് എന്ത് കൂതറ സാധനമാണ് ഇതൊക്കെ. സാറെങ്കേ എൻ്റെ അകത്ത് പാമ്പുണ്ട്. തിരിച്ചോ ഒന്നും നോക്കല്ല. യെസ് നമുക്ക് ഈ വഴി അങ്ങോട്ട് നീ തുഴഞ്ഞങ്ങോട്ട് പോയാലോ? ഇതിനെ കൊച്ചിയിലേക്ക് പോകാൻ പറ്റുമോ? എടാ വൈപ്പിൻ സൈഡിലൊക്കെ ഉണ്ടല്ലോ പണ്ട് മറ്റേ കടയിലേക്കൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്ന ഫുള്ള് ഇതാണ് വാട്ടർ വേസ്. അവിടെ ഇപ്പോഴും ഉണ്ട്. ഇതേ വളഞ്ഞു പോണ കണ്ട. അപ്പോൾ ഞാനിവിടെ കൂടുതൽ തുഴയുന്നു. നീ ബ്രേക്ക് ഇടണ്ട. എന്ത് സൈലൻസാടാ. നമുക്ക് വയ്യ തിരിച്ചാടാ. എടാ റോങ് ടേൺ നിവിനെ. അപ്പുറത്ത് മറ്റേ നരഭോജികൾ ഉണ്ടാവൂട്ടാ. വെയ്യത്തായിപ്പല്ല പറഞ്ഞോലെ. റോസ് എടുത്താലോ തിരി പാർക്ക് ചെയ്തിടാ. നമുക്ക് ബ്രേക്ക് ഇടാം. ഇങ്ങോട്ട് ഇപ്പോൾ ബ്രേക്ക് ഇട്ടാൽ ഇങ്ങോട്ട് തിരിയും. ഓ അങ്ങോട്ട് തിരിയോ അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇടാം. അപ്പോൾ ഇങ്ങനെ ചെറുത് പാർക്ക് ചെയ്തിടാം. പാർക്ക് ചെയ്ത് നല്ല ക്ലിയർ വെള്ളമാണല്ലേ? അല്ലടാ അത് നിലത്തത്തെ ചെളിയല്ലേ ഇരിക്കുന്നത്. ഇടിച്ചാ എന്നാ വിട്ടേക്കാം. ഒച്ചേട്ട വലിയ കാര്യമായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. എന്ത് സൈലൻസ് ആടാ. മിണ്ടല്ലേ മിണ്ടല്ലേ. ഓ ഷിറ്റ് സൈലൻസ്. വെയിലത്താവരുത്, അത്ര രസം പോയി. പയ്യത്തോടെ ഞാൻ ഇറങ്ങിയ നമുക്കിത് അങ്ങോട്ട് പോയാലോ? അമ്മര് വരണ സ്ഥലം മെമ്പരെ അമ്മരെ അങ്ങോട്ട് വിളച്ച്. അല്ലല്ല അങ്ങോട്ട് വിളിച്ചു. അവിടെ എന്തോ ഉണ്ട്. എടാ എന്ത് സ്ഥലമാടാ? ഇത് അങ്ങോട്ട് കുറച്ചാട് മാറിക്കട്ടെ. വെയിലും കൂടി അങ്ങോട്ട് മാറിയണ്ട. എടാ നമ്മൾ മിണ്ടാണ്ടിരുന്ന് നോക്ക്. ഡെഡ് സൈലൻസ് ആണ്. ഞങ്ങളെ ഫോട്ടോ എടുത്താ കാല് കൂടി വരുവേ. വെള്ളത്തിലോട്ട് നോക്കണടാ. എടാ മറ്റേത് എനിക്കും മൗണ്ട് ചെയ്യാൻ പറ്റും.